വളകാപ്പിൻ്റെ ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് എന്ന പോലെ നമ്മൾ ഇന്ന് നെയിൽ എക്സ്റ്റൻഷനും മെഹന്തി ഇടാനാണ് പോകുന്നത്. ഈ ഒരു പ്രഗ്നൻസി പീരീഡ് ആയിട്ട് എനിക്ക് ഒരിടത്ത് പോയി ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്ന് വീട്ടിൽ വന്ന് ചെയ്തു തരുന്നത് ഹെന്ന ഹുവിസ് ആൻഡ് നെയിൽ ഗ്ലാം ബൈ ജിജി എന്ന് പറഞ്ഞ ചേച്ചിയുടെ ഇതിൽ നിന്നാണ്. ഞാൻ ചേച്ചി അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഇവിടെ നെയിൽ എക്സ്റ്റൻഷൻ ഫസ്റ്റ് നെയിൽ എക്സ്റ്റൻഷൻ അല്ലേ, നെയിൽ എക്സ്റ്റൻഷനാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രഗ്നൻസി ടൈമിലുള്ള ആൾക്കാർക്ക് വീട്ടിൽ പോയി ചെയ്യും. കാരണം നമുക്ക് അതാണല്ലോ കുറച്ചും കൂടെ കംഫർട്ടബിൾ. പുറത്തു പോകുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ട് കാണും കുറേ നേരം ഒരിടത്ത് ഇരിക്കുമ്പോൾ. പിന്നെ ബ്രൈഡൽ വർക്ക്സ്, ഗസ്റ്റ് മെഹന്തി എല്ലാം ചെയ്യും. അപ്പം നമ്മളിതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് നെയിലാണ് ചെയ്യുന്നത്.